ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇപ്പം നമ്മൾ മഞ്ഞിൻ്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. നല്ല രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്കും ഇങ്ങനെ ആയി കിടക്കുവാണ്. രാത്രി നന്നായിട്ട് മഞ്ഞ് പെയ്യായിരുന്നു. രാത്രിയുടെ സീനെല്ലാം എടുത്തിട്ടുണ്ട്. എന്താ മുത്ത്? അപ്പം ഇത് നമ്മളുടെ തലേദിവസമാണ്, മഞ്ഞ് പെയ്യണതിൻ്റെ തലേദിവസം. അപ്പം എന്തായാലും ഇന്ന് രാത്രി മുതലാണ് പെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. രാത്രി എന്ന് പറഞ്ഞാൽ രാത്രിയല്ല, ഇതിപ്പം ഒരു 3-3:30 ആയിട്ടുണ്ടാവും ഈ ഒരു സമയം. അപ്പം തൊട്ടാണ് മഞ്ഞ് പെയ്യാൻ തുടങ്ങിയത്. അപ്പം പെയ്തിട്ടൊരു ഇച്ചിരി നേരമായി. നമ്മളവിടെ ലൈറ്റ്സും കുഞ്ഞ് ക്രിസ്മസ് ട്രീ ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. പക്ഷേ അതിന് മുന്നേ മഞ്ഞ് പെയ്തതുകൊണ്ട് അതാദ്യം കാണിച്ചിട്ട് പിന്നെ മറ്റേ നമ്മുടെ വീട് ഒതുക്കലും ഡെക്കറേഷനൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചേ. അപ്പം ലൈറ്റ്സ് ഇട്ടാണ്. ഇതിപ്പം രാത്രി ആയിട്ടുണ്ട്. ഞാനിങ്ങനെ മഞ്ഞ് പെയ്തുകൊണ്ടേ ഇരിക്കുമ്പം ഇത്തിരി സമയം കഴിഞ്ഞിട്ട് ഇങ്ങനെ എടുക്കുമായിരുന്നു. അപ്പം നമ്മൾക്ക് അറിയാമല്ലോ അതിൻ്റെ പ്രോഗ്രസ് എത്രയാണെന്നുള്ളത്. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ. അപ്പം ലൈറ്റൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നോക്കുക. ശരിക്കും പക്ഷെ നല്ല വെളിച്ചമുണ്ട്. കാരണം നമ്മുടെ എന്താ പറയുന്ന ഫുൾ മഞ്ഞായിട്ട് കിടക്കുകയാണ്. ഇപ്പം ഫുൾ വെള്ളയല്ലേ. അപ്പം അതുകൊണ്ടാണ് ശരിക്കും രാത്രിയായി ഇത്. ഇപ്പം ഒരുവിധം നമ്മുടെ അവിടെയൊക്കെ ഇങ്ങനെ പെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ കുറച്ച് പൊങ്ങി നിൽക്കുന്നുണ്ട്. ഇനിയിപ്പം ഇതിപ്പോൾ രാത്രിയാണ്, 9 മണി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും കിടക്കാൻ പോവുകയാണ്. അതിനുശേഷം രാവിലത്തെ സീനാണ് ഇനി അടുത്തത് കാണാൻ പോകുന്നത് എന്തായാലും. അപ്പം ഞാൻ പിന്നെ ലൈറ്റ് ഓഫ് ചെയ്തു, കാരണം നന്നായിട്ട് പെയ്യുന്നുണ്ട്. ഇനിയിപ്പം എന്തായാലും രാത്രി കിടക്കുവാണല്ലോ. അപ്പം രാവിലെ വന്നിട്ട് വേണം, ബാക്കി പണികളൊക്കെ ഉണ്ട്. മഞ്ഞ് പെയ്യുന്നത് മാത്രമല്ല, പണി എന്താണെന്ന് വെച്ചാൽ രാവിലെ നമ്മൾക്കിതൊന്ന് വൃത്തിയാക്കണം. കാരണം താഴോട്ടൊക്കെ നടക്കുവാണെങ്കിൽ അത് ക്ലീൻ ചെയ്യണമല്ലോ. അപ്പം അതുകൊണ്ട് എന്തായാലും മഞ്ഞ് പെയ്തപ്പം രാത്രി മുതലേ ഉള്ള സംഭവം ഞാൻ എടുത്തതേ ഉള്ളേ. അപ്പം ഇനി നമ്മൾക്ക് രാവിലത്തെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പം നമ്മുടെ മഞ്ഞ് ദിവസത്തെ രാവിലെ എഴുന്നേറ്റ് ഒരു 6 മണിയൊക്കെ ആയി ഉണർന്നതിന് ശേഷം പിന്നെ പോയി കിടന്നായിരുന്നേ. അത് വേറെ കാര്യം. ഇത് ജസ്റ്റ് ഞാനൊന്ന് എന്തായി അവസ്ഥ എന്നറിയാൻ വേണ്ടിയിട്ടാണ്, നമുക്ക് ക്ലീൻ ചെയ്യാറായോ എന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ അപ്പോഴും നല്ലത് ഇതുപോലെ മഞ്ഞ് വീണ് കിടക്കുമായിരുന്നു. എന്ന് വെച്ചാൽ പെയ്തുകൊണ്ടേ ഇരിക്കണ്ടായിരുന്നു. അപ്പം പിന്നെ ഓർത്തു എന്തായാലും പെയ്തതിൽ ഇങ്ങനെ ഒന്ന് നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. നിൽക്കാതെ നമ്മൾ ക്ലീൻ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പം 10 മണിയൊക്കെ ആവും മഞ്ഞ് വീഴ്ച നിൽക്കാൻ വേണ്ടിയിട്ട്. നല്ല മഞ്ഞായിരുന്നു. എന്ന് വെച്ചാൽ മഞ്ഞും കാറ്റും, സ്നോ സ്റ്റോം എന്നാണ് പറയുക നമ്മളിവിടെ. എന്ന് വെച്ചാൽ കൊടും കാറ്റ്, പേമാരി എന്നൊക്കെ പറയണ പോലെ കൊടും മഞ്ഞോ മഞ്ഞെന്നൊക്കെ പറയാൻ വേണമെങ്കിൽ, എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ ഇവിടെ നമ്മൾ സ്നോ സ്റ്റോം എന്ന് പറയും. ഭയങ്കരമായിട്ടുള്ള കാറ്റും അതുപോലെ നല്ല മഞ്ഞ് വീഴ്ചയായിട്ടാണ്. അപ്പം ഭയങ്കര വാർണിംഗ് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തലേദിവസം എല്ലാവരും ശ്രദ്ധിക്കണം, അതുപോലെ പവറൊക്കെ കട്ടാവാനുള്ള ചാൻസ് ഉണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു. പിന്നെ എന്തായാലും നമ്മുടെ ഇവിടെ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കറണ്ട് പോക്കൽ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അപ്പം നല്ലൊരു മഞ്ഞായതുകൊണ്ട് തന്നെ ഞാൻ ഓർത്തു ഇന്നത്തെ ദിവസം നമ്മൾക്കൊരു കാപ്പിയിൽ തുടങ്ങാമെന്ന് വിചാരിച്ചു. ഈ കാപ്പി കൂടി പതിവുള്ളതല്ല, നിങ്ങൾക്കറിയാമായിരിക്കും. ഞാൻ ചായ കാപ്പിന്നൊന്നും കുടിക്കത്തില്ല. അപ്പം ഇന്ന് എന്തായാലും ഏട്ടന് കാപ്പി മതി എന്ന് പറഞ്ഞപ്പം എന്നാൽ പിന്നെ ഞാനും ഇന്നൊരു കാപ്പി കുടിക്കാമെന്ന് ഓർത്തു. മഞ്ഞിലിറങ്ങി നമ്മൾക്കൊന്ന് എന്താ പറയുന്നത്, പണി ചെയ്യേണ്ടതാണല്ലോ. അപ്പോൾ ഒന്ന് വാമാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഇറങ്ങി. ഇപ്പം വിക്കി ഇവിടെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുകയാണ് കളിക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കരമായിട്ട് കിടക്കുകയാണ്. ഇനിയിപ്പം നമ്മുടെ ഇവിടെ എല്ലാം നേരാക്കണം. എന്ന് വെച്ചാൽ എല്ലാ സ്നോവും തട്ടി കളയണം, താഴോട്ടിടണം. അത് വലിയ പണിയാണ്. പിന്നെ അവിടെ പിന്നെ ആരും പോകാത്തതുകൊണ്ട് ആ സൈഡൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അത് ഫുൾ എല്ലാവിടെയും മഞ്ഞായിട്ട് കിടക്കുകയാണ്. രാവിലെ എഴുന്നേറ്റപ്പോഴേ ഈ ഒരു സീനാണ് കാണുന്നത്. മൊത്തം അവിടെയൊക്കെ റോഡെല്ലാം ഇപ്പോൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പം മഞ്ഞ് നിന്നു, പെയ്യണത് നിന്നു. രാത്രി മുഴുവൻ ഫുൾ മഞ്ഞായിരുന്നേ. അപ്പം മഞ്ഞ് പെയ്യൽ നിന്നപ്പം എന്തായാലും കൂട്ടാ മഞ്ഞ് പെയ്യലൊക്കെ നിന്ന് കഴിഞ്ഞപ്പോൾ ഇനി ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യണം, നമ്മുടെ ഈ ഒരു ബാൽക്കണി സംഭവം. അപ്പം ഇനി ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യലാണ് ഫസ്റ്റ് പരിപാടിയെ. അപ്പം എന്തായാലും ക്ലീൻ ചെയ്യൽ പരിപാടി തുടങ്ങട്ടെ. അതിനുശേഷം പിന്നെ കുറച്ച് വിക്കിയായിട്ട് മഞ്ഞിൽ താഴെ പോയിട്ട് കളിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. വിക്കിയൊക്കെ ഫുൾ മഞ്ഞിലാണ്. ഇതേ കണ്ടോ, നമ്മുടെ സ്റ്റെപ്സ് മുഴുവനും മഞ്ഞ് നിറഞ്ഞിരിക്കുകയാണ്. പിന്നെന്താ, ലൈറ്റ്സൊക്കെ മൂടിട്ടോ. ഇതിൻ്റെ മേളിൽ മഞ്ഞ് വീണിട്ട് ലൈറ്റ്സൊക്കെ നമ്മൾ ഇട്ടതൊക്കെ അങ്ങ് കവറായിട്ടുണ്ട്. പക്ഷെ കുഴപ്പമില്ല, ഇത് പുറത്തിടാൻ പറ്റുന്ന ലൈറ്റ്സ് ആയതുകൊണ്ട് തന്നെ അതിനൊന്നും സംഭവിക്കില്ല. ഫുൾ എന്താ പറയുന്നത്,
മഞ്ഞ് മഞ്ഞ് മഞ്ഞല്ല മഞ്ഞ് നിറഞ്ഞ് നിൽക്കുകയാണ്, ഫുൾ വെള്ളയായിട്ട്. ഈ മഞ്ഞ് പെയ്യുമ്പോഴുണ്ടല്ലോ വേറൊരു ഇതെന്താണെന്ന് വെച്ചാൽ ഭയങ്കര ബ്രൈറ്റ്നെസ് ആയിരിക്കും പുറത്തിപ്പം. സൂര്യനും കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കണ്ണൊക്കെ എന്താ പറയുന്നത്, കണ്ണിലോട്ട് അടിക്കും. അത്രയ്ക്ക് വെള്ള കളറായിട്ട് നിൽക്കുന്നതുകൊണ്ട് ഭയങ്കര റിഫ്ലക്ഷനാണ് അതിൻ്റെ വരുന്നത്. വിക്കിക്കാണെങ്കിൽ ഇന്നലെ രാത്രി തന്നെ കളിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. എന്നിട്ട് അങ്ങനെ ഉറങ്ങുമ്പോൾ കൂടെ നാളെ രാവിലെ കളിക്കാമല്ലേ എന്നുള്ള രീതിയിൽ വേഗം എഴുന്നേൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. സ്നോമാനെയും അതുപോലെ സ്നോ ബോളൊക്കെ ഉണ്ടാക്കിയിട്ട് എറിയണം കളിക്കണം എന്ന് പറഞ്ഞിട്ട് അതേ ഇതിലായിരുന്നു. അപ്പം അതൊക്കെ പക്ഷേ ആ ഒരു ഇത്തിരി നേരത്തേക്കേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും അങ്ങനെയാണ്. ഒരു ഇച്ചിരി നേരം കഴിയുമ്പോഴത്തേക്കും പിന്നെ ഒരുപാട് നേരമൊന്നും നിൽക്കാൻ പറ്റത്തില്ല, എങ്ങനെയായാലും തണുക്കും. അപ്പം അതെ, ക്ലീനിങ് തുടങ്ങി. വിക്കിയും കൂടെ ഹെൽപ്പ് ചെയ്യണമുണ്ട് എല്ലാം താഴെ തള്ളിയിടാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും വിക്കിൻ്റെ കൂടെ ഒന്ന് കളിക്കണമെന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ സ്നോ ബോൾ ഉണ്ടാക്കിയിട്ട് കൊടുക്കുകയാണ്. സ്നോമാനൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര കഷ്ടമാണ് ശരിക്കും. ഉണ്ടാക്കണമെന്നുണ്ടായിരുന്നു. ഇനിയിപ്പം ഇന്നത്തേക്ക് ശരിക്കും ഒട്ടും ടൈം കിട്ടിയില്ല ഒന്നിനും. ഇത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് അതിന് ശേഷം പിന്നെ കുറച്ച് ഫോട്ടോ സെഷനൊക്കെ ഉണ്ടായിരുന്നു താഴെ. അപ്പം അതെല്ലാം കഴിയുമ്പോഴത്തേക്കും തന്നെ ഒത്തിരി സമയമായി. പിന്നെ ലഞ്ച് ഉണ്ടാക്കൽ, അത് കഴിയുമ്പോഴത്തേക്കും വൈകുന്നേരത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ബിസിയായേ. ഞാനപ്പം ശരിക്കും പറയുവാണെങ്കിൽ ഇന്നത്തെ വീഡിയോയിൽ ജസ്റ്റ് റെസിപ്പീസ് ഒന്നും കാണിക്കുന്നില്ല, ലഞ്ച് ഉണ്ടാക്കിയതും അത്രേ കാണിക്കുന്നുള്ളേ. ഇത് മൊത്തം സ്നോ പരിപാടികൾ തന്നെയായിരുന്നു, അല്ലാതെ വേറൊന്നും ഉണ്ടായിരുന്നില്ല ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുവാണെങ്കിൽ. ഇപ്പം ഇത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇവിടെ കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വഴുക്കുന്നൊരു പരുവമാവും. എന്നുവെച്ചാൽ ഈ ഉരുകി തുടങ്ങുമല്ലോ. അപ്പം ഭയങ്കര വഴുക്കലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ് ഈ ഒരു സ്നോ എന്ന് പറയുന്നത്. കാണാൻ മാത്രമേ ഭംഗിയുള്ളൂ, കാരണം അത് കഴിഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്, വഴുക്കിയൊക്കെ വീഴും. അപ്പം അതുകൊണ്ട് ഇപ്പം നല്ല പൊടി പൊടിയായിട്ടാണ് ഇരിക്കുന്നത്. എന്ന് വെച്ചാൽ വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ഇത് ചെയ്ത് കളയാം. പക്ഷേ ഇപ്പം സൂര്യൻ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇത് ഉരുകി തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതാണ് ഈ മുടി ഒരു പ്രൊട്ടക്ഷനാണ്. നമുക്ക് തണുപ്പ് അധികം ഉണ്ടാവില്ല. മുടി ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ചെവിയൊക്കെ കറക്റ്റായിട്ട് അടഞ്ഞു കിടക്കുമല്ലോ. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. ഇന്ന് പിന്നെ വിക്കിക്ക് ക്ലാസ് ഇല്ല. ഈ സ്നോ ആയതുകൊണ്ട് തന്നെ ഇന്ന് സ്കൂളിന് ലീവ് കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു നമുക്ക് ഒരിച്ചിരി സമയം ഇതിന് വേണ്ടിയിട്ട് കിട്ടിയില്ലെന്ന് വെച്ചാൽ സ്കൂളും അതുപോലെ സ്നോ ഇതിൻ്റെ ക്ലീനിങ്ങും നമ്മുടെ വീട്ടുകാര്യങ്ങളെല്ലാം കൂടെ നോക്കുമ്പോഴത്തേക്കും തന്നെ ഭയങ്കര ഇതായി പോവും. അതുകൊണ്ട് തന്നെ പിന്നെ സ്കൂളില്ലാത്തത് കൊണ്ട് ആ ഒരു ആശ്വാസമുണ്ട്, വിക്കിക്കും ഫ്രീ ആയിട്ട് സ്നോയിൽ കളിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ അവസ്ഥ. ഇപ്പം ഇത് കുറച്ച് ക്ലീൻ ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്, ഇനിയുണ്ട് ക്ലീൻ ചെയ്യാൻ. അപ്പം അത് മൊത്തം ചുറ്റും നല്ല രസമായിട്ടിരിക്കണ്ടേ. ഇതേ അപ്പുറത്തെ വീട്ടിലൊക്കെ സ്നോമാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതുണ്ടോ, ഇത് പക്ഷെ ഭയങ്കര കഷ്ടമാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അത്ര എളുപ്പമല്ല. നമ്മൾ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ വിക്കിക്ക് അപ്പോഴത്തേക്കും തണുപ്പൊക്കെ ആയപ്പം പിന്നെ അങ്ങനെ മതിയാക്കിയിട്ട് പോവുക ചെയ്തേ. ഈ മഞ്ഞും ചുറ്റുമുള്ള സ്ഥലമൊക്കെ കാണുമ്പോഴത്തേക്കും ശരിക്കും വേറെ ഏതോ ഒരു ലോകത്തെത്തിയ പോലെയാണുള്ളത്. ഇത്ര നാൾ നമ്മൾ പച്ചപ്പ് കണ്ടിട്ട് പെട്ടെന്ന് ഫുൾ വെള്ളമായപ്പോഴത്തേക്കും വേറെ ഏതോ ഒരു സ്ഥലത്തെത്തിയ പോലെ ശരിക്കും നമ്മുടെ വീടാന്നേ തോന്നുന്നില്ലേ. ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾക്ക് ബാക്കിയുള്ള പരിപാടികൾ നോക്കാം. എന്തായാലും ഇന്ന് മുഴുവൻ ഇനിയിപ്പോൾ ഈ സ്നോ പോകാൻ കുറച്ച് സമയമെടുക്കും, ഒരിച്ചിരി സമയമാവും. എന്തായാലും നല്ല രസമുണ്ട്. ഇനി ബാക്കി ക്ലീനിങ് പരിപാടികൾ തുടങ്ങട്ടെ. കുറച്ചൊക്കെ ക്ലീൻ ചെയ്തുള്ളൂ, താഴത്തെ സ്റ്റെപ്സ് എല്ലാം സംഭവങ്ങളൊക്കെ. ഇനി ഇവിടെ മുഴുവൻ ക്ലീൻ ചെയ്യണം. ഇത് പിന്നെ ഇവിടെയും കൂടെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മതി, നിർത്താമെന്ന് വിചാരിക്കുകയാണ്. സമയമായി, ഇനി ഉച്ചഭക്ഷണം ഉണ്ടാക്കണം.
അപ്പം അതുകൊണ്ട് ഈ ഒരു ഭാഗത്ത് മാത്രം നമ്മൾക്ക് നടക്കുന്ന ആ ഒരു വഴി മാത്രം ക്ലിയർ ആക്കിയിട്ട് ബാക്കി ഉച്ചയ്ക്കുള്ള ഫുഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ദേ അവിടെയൊക്കെ എല്ലാവരും ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പം ഇനി നമ്മൾക്ക് ലഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഞാനപ്പം അതൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. എന്ന് വെച്ചാൽ ചോറ് നമ്മൾക്ക് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാനൊരു സാമ്പാറല്ല, ഒരു മാങ്ങയും പരിപ്പും കൂടെ ഇട്ടിട്ട് ഒരു കറി ഉണ്ടാക്കി. നമുക്ക് തേങ്ങയൊന്നും ഇടാതെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത് അതാണല്ലോ എന്ന് പറഞ്ഞിട്ട് വേഗം ഉണ്ടാക്കിയതാണ്. കുക്കറിൽ ജസ്റ്റ് ഒന്ന് വേവിച്ചാൽ മതിയല്ലോ. അപ്പം അതിന് ശേഷം പിന്നെ കൂർക്ക വേവിച്ചതാണ്. കൂർക്ക വേവിച്ചിട്ട് അത് നമ്മൾ ഉപ്പേരി ഉണ്ടാക്കുകയാണ്. ഇത് നമ്മൾ നേരത്തെ തന്നെ കാണിച്ചിട്ടുണ്ട് കൂർക്ക ഉപ്പേരി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് പിന്നെ റെസിപ്പി ഒന്നും കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. സത്യം പറഞ്ഞാൽ കാണിക്കാനുള്ള ടൈമും ഉണ്ടായിരുന്നില്ലേ. അതാണ് വീഡിയോ നമ്മൾ സ്നോ എല്ലാം ചെയ്ത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഒരുപാട് ലേറ്റായി. അപ്പോൾ അടുത്തത് ഇവിടെ മുട്ട വേവിച്ചിട്ട് ഇതിൻ്റെ റെസിപ്പി കാണിച്ചിട്ടുണ്ട്, മുട്ട മസാല. പിന്നെ ഇതാണ് നമ്മുടെ പരിപ്പ് മാങ്ങ കറി എന്ന് പറയുന്നത്. ഇത് തേങ്ങയൊന്നും ഇല്ലാതെയാണ്, നല്ല സിമ്പിളായിട്ടാണ്. പരിപ്പ് വേവിച്ചതിന് ശേഷം മാങ്ങ ഇട്ടിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇത്ര ഇട്ടുള്ളൂ. പിന്നെ ഉപ്പ് ആവശ്യത്തിനും ഇടുക. പിന്നെ കടുക് താളിക്കുമ്പോൾ നമ്മൾ ജീരകം ഇട്ട് കടുക് താളിക്കണേ, അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. കറിവേപ്പിലയും കടുകും ജീരകം അത്ര ഇട്ടാൽ മതി. സവോള കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ കുഞ്ഞുള്ളി ഇട്ടാലും കുഴപ്പമില്ല. ഞാനിപ്പം ഇട്ടിട്ടില്ല. ഒക്കെ തട്ടിക്കൂട്ട് ലഞ്ചാണ് സത്യം പറയുകയാണെങ്കിൽ. ഇത് ചോറ് അവിടെ വാർത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് ഇന്നത്തെ കുഞ്ഞ് ലഞ്ച് എന്ന് പറയണത്. അപ്പം ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും ലഞ്ച് കാണിക്കണില്ല, കാരണം അത്രേ ഉള്ളൂ ശരിക്കും പറയുകയാണെങ്കിൽ. അപ്പം ഉച്ചയൂണൊക്കെ കഴിഞ്ഞ്, ഉച്ചയൂണെന്ന് പറഞ്ഞാൽ കഴിച്ചപ്പോഴത്തേക്കും ഒരുപാട് ലേറ്റായി. പിന്നെ ചോറെല്ലാം കഴിച്ച് കഴിയുമ്പോഴത്തേക്കും വിക്കിക്ക് പാൻ കേക്ക് വേണമെന്ന് പറഞ്ഞ്, അപ്പം പാൻ കേക്കിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ റെഡിയാക്കുകയാണ്. ഇതും എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും. നമ്മൾ ഇതിനകത്ത് മുട്ട, പാല്, വെണ്ണ, പിന്നെ നമ്മൾക്ക് ഏതെങ്കിലും എസൻസ് ചേർക്കണമെങ്കിൽ അത് ചേർക്കാം. പിന്നെ കുറച്ച് ഉപ്പ്, ഒരു നുള്ളു ഉപ്പിട്ടാൽ മതി. പിന്നെ പഞ്ചസാര, മധുരം വേണമെങ്കിൽ പഞ്ചസാര ഇടുക. അതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ പൊടി ഇടണേ, മൈദ ഇട്ടിട്ട്. പിന്നെ ഞാൻ ഇടുന്നത് സോഡയാണ്. സോഡ ഒരു 2 നുള്ളി ഇട്ടാൽ മതി, കൂടുതലൊന്നും ഇടേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു നല്ല കേക്കിൻ്റെ ബാറ്റർ പോലെ ആക്കിയെടുക്കുക. അത്രയും തിക്കാവേണ്ട, കുറച്ച് ലൂസാക്കിയിട്ട്. അതിനുശേഷം ഇനി പാൻ കേക്ക് ഉണ്ടാക്കുകയാണ്. ഇതിപ്പം എല്ലാവർക്കും അറിയുന്നതായിരിക്കും. പിന്നെ വിക്കിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത് വേണമെന്ന് പറയുമേ. അപ്പം എന്തായാലും അവൻ എന്തെങ്കിലും കഴിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് അപ്പം ഇത് ഉണ്ടാക്കുന്നതാണ്. അപ്പം പാൻ കേക്കോട് കൂടെ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. അത്രയേ ഉള്ളൂ, ബാക്കി എടുത്തില്ല. എന്തായാലും ഒരുപാട് ലേറ്റായി. അപ്പം ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റും കൂടെ ചെയ്തേക്കാനും മറക്കരുത്. എല്ലാവർക്കും ഒരുപാട് താങ്ക്സ്. ബൈ.